ഹൈ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അനദർ വീഡിയോ. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് എന്താ ചെയ്യാമെന്ന് വെച്ചാൽ പാക്ക് ഓപ്പണിംഗ് വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ബാഴ്സലോണയുടെ പാക്കാണ് വന്നിട്ടുള്ളത്. 3 പ്ലേയേഴ്സ് അടിപൊളി പ്ലേയേഴ്സാണ്. റൊണാൾഡീനോ ആയാലും റൊമാരിയോ ആയാലും ഗാർഡിയോള കുഴപ്പമില്ല എന്ന് പറയാം. ഗാർഡിയോള എന്നാലും റൊണാൾഡീനോ റൊമാരിയോ ഒരു രക്ഷയില്ലാത്ത പ്ലേയേഴ്സാണ്. അപ്പോൾ അവർ രണ്ടാണ് നമ്മുടെ ടാർഗറ്റ്. മച്ചാൻ്റെ മെയിൻ ടാർഗറ്റ് ഒക്കെ വെച്ചെങ്കിൽ റൊമാരിയോ ആണ്. ഇപ്പോൾ നമുക്കിത് ഒരു സബ്സ്ക്രൈബർ എന്ന അക്കൗണ്ടാണ്. അപ്പോൾ അവൻ്റെ കയ്യിലൊക്കെ വെച്ചെങ്കിൽ 705 കോയിൻ ഉണ്ട്, 700 കോയിൻ ഉണ്ട് ശരിക്കും. അപ്പോൾ എന്താ പറയുക, 7 ട്രൈ എടുക്കാം നമുക്ക്. 7 ട്രൈയിൽ ഒരു ഐക്കോണിക്ക് കിട്ടിയാൽ മതിയെന്ന് കേസ്. കാരണം എന്താ പറയുക, അവനധികം ഐക്കോണിക്കൊന്നും കിട്ടിയിട്ടില്ല. കാരണം ആ കൂടിയുള്ളത് നമ്മുടെ ഫ്രീ കിട്ടിയ മെസ്സിയും റൊണാൾഡോയും ഗുള്ളിറ്റാന്ന് തോന്നുന്നു. അങ്ങനെ എന്നോട് അവൻ പറഞ്ഞത്. അപ്പോൾ ആ കൂടിയ 3 പ്ലേയേഴ്സ് ഉള്ളു ഐക്കോണിക്കായിട്ട്. ഇപ്പോൾ എന്താ പറയുക, നമ്മുടെ ഈ ബാഴ്സലോണയിൽ നിന്ന് ഒരെണ്ണം എടുത്തു കൊടുക്കാൻ പറ്റിയ. പക്ഷേ മെയിൻ ടാർഗറ്റ് പറഞ്ഞുള്ളത് റൊമാരിയോ ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം കേസ്. അപ്പോൾ എന്തായാലും നമുക്ക് ഫസ്റ്റ് ട്രൈ എടുക്കാം അല്ലേ. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ട്രൈ എടുക്കുകയാണ് നമ്മൾ. അപ്പോൾ ജസ്റ്റ് ഒന്നും ടാപ്പ് ചെയ്യണമെന്നില്ല, ഫസ്റ്റ് ട്രൈ ആണ് കേട്ടോ. ഫസ്റ്റ് ട്രൈ നോക്കാം. ഫസ്റ്റ് ട്രൈ ഗൈസ് ബേസാണ്. അപ്പോൾ സ്പെയിനാണ്, നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ബേസാണ് കിട്ടിയുള്ളത്. സിൽവർ എന്നാണ് തുടക്കം. അപ്പോൾ എന്തായാലും അടുത്ത ട്രൈക്ക് പോവാം അല്ലേ. അടുത്ത ട്രൈക്ക് പോവാം നമുക്ക്. ജസ്റ്റ് ഒന്ന് ടാപ്പൊക്കെ ചെയ്ത് കറക്കി നോക്കാം. റൊണാൾഡീനോ റൊമാരിയോ രക്ഷയില്ല കേസ്, രണ്ടുപേരും അടിപൊളിയാണ്. റൊണാൾഡീനോ KMF ഒക്കെ ഇട്ടാണ്ടല്ലോ തീപാറും. റൊണാൾഡീനോടെ കളിയുണ്ട, ജാതി കളിയാണ് റൊണാൾഡീനോ. എന്തായാലും നോക്കാം. റൊമാരിയോനെ നോക്കാം നമുക്ക്. സ്റ്റാറ്റ്സ് തീപ്പൊരു കാർഡാണ് റൊമാരിയോടെ. ഇപ്പോൾ രണ്ടാമത്തോട്ടം വരണേ തോന്നുന്നുണ്ട് റൊമാരിയോടെ കാർഡ്. ഗാർഡിയോള കിട്ടിയാൽ ചെറുതായിട്ട് തേക്കും, അത്ര തന്നെ. ഗാർഡിയോള വേണ്ട കേസ്. ഗാർഡിയോള കിട്ടിയാലും കുഴപ്പമില്ല, എന്നാലും വേണ്ട. എന്തായാലും നോക്കാം. 605 കോയിൻ, 6 ട്രൈ ഉണ്ട്. നോക്കാം. അപ്പോൾ രണ്ടാമത്തെ ട്രൈ ആണ് കേട്ടോ. കോണിക്ക് സൈൻ അടിച്ചിട്ടുണ്ട്. സൈൻ അത് ബേസാണ്. അപ്പോൾ പിക്വേനെ കിട്ടിയിട്ടുണ്ട്. പ്രോബിലിറ്റി നൈസായിട്ടൊന്ന് ആയതാണ്. പിക്വേനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 505 കോയിൻ ബാക്കി. അപ്പോൾ എന്തായാലും അടുത്ത ട്രൈക്ക് പോവാം. അപ്പോൾ അടുത്ത ട്രൈ അതും ബേസ് തന്നെയാണ്. ബേസാണ് ലൂയിസ് മുരിയേൽ. അപ്പോൾ ഇനി 405 കോയിനാണ് നമ്മുടെ ഉള്ളത്. വെറും 405 കോയിനുള്ളൂ. എടാ ഒരു ഐക്കോണിക്കടാ, 700 പൊട്ടിച്ച്. ഫസ്റ്റ് ഒരു ബ്ലാക്ക് കിട്ടി. ജസ്റ്റ് റൊണാൾഡീനോ തൊടാ. എന്തായാലും കറക്കാം. 405 കോയിനാ കൂടി ഉള്ളത്. അപ്പോൾ അടുത്ത ട്രൈ അതും ബേസാണ്. തേപ്പാണ് കൊണ്ട് കേസ്, സംഭവം നല്ല തേപ്പാണ്. ഞാൻ കൂടി 305 കോയിന് ആകെ കൂടിയുള്ളത്. ജസ്റ്റ് ഒന്ന് പ്രോബിലിറ്റി ഒക്കെ ഇറക്കാം. ഡാർക്ക് ഗെയിമേഴ്സ് ട്രിക്ക്, നമ്മളിപ്പോഴും ഡാർക്ക് ഗെയിമേഴ്സ് ട്രിക്ക് ഇടാറുണ്ട്. പക്ഷെ ഒരെണ്ണം പോലും വർക്കായിട്ടില്ല. ആൾക്ക് മാത്രമല്ല എല്ലാത്തൊന്നും ഐക്കോണിക്കാ. നോക്കാം. അടുത്ത ട്രൈ 305 കോയിൻ. അടുത്ത ട്രൈ അതും ബേസ്. അത് ഗോൾഡാണ്. ഇപ്പം എന്തായാലും നോക്കാം. അടുത്ത ട്രൈ പോവാം. റൊണാൾഡീനോ എന്താ നോക്ക്, 205 കോയിൻ. ഞാൻ കൂടി 2 ട്രൈ ഉള്ളൂ. ഒരു ഐക്കോണിക്ക്, വേറൊന്നും വേണ്ട. ഗാർഡിയോള ഒഴിച്ചിട്ടാ. ഗാർഡിയോള കിട്ടിയാലും കുഴപ്പമില്ല, അങ്ങനെയാണ് നിൽക്കണത്. എന്തായാലും നോക്കാം നമുക്ക്. അടുത്ത ട്രൈ എടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത ട്രൈ അതും ബേസാണ് കേസ്. അപ്പോൾ എന്തായാലും നല്ലൊരു തേപ്പ് കിട്ടിയിട്ടുണ്ട്. ഞാൻ കൂടി 100 കോയിനാണ് ആകെ കൂടി ഉള്ളത്. 100 കോയിൻ ആകെ കൂടിയുള്ളത്. 100 കോയിൻ. എന്താണ് കേസ്, നെറ്റ് സ്ലോ എന്താണാവോ. വന്നിട്ടുണ്ട്. അപ്പോൾ വന്നിട്ടുണ്ട്. ലാസ്റ്റ് ട്രൈ ഒന്ന് നോക്കാമല്ലോ കേസ്. ലാസ്റ്റ് ട്രൈ ബേസാണ്. അപ്പോൾ സിൽവറാണ്. അപ്പം എന്താ പറയുക, ഇട്ട് തേച്ചു. അതന്നെ, ഇട്ട് തേച്ചെടുത്തു കൊനാമി. നല്ലൊരു തേപ്പ് പോസ്റ്റർ ചെയ്യുന്നത്. ഇപ്പം എന്താ പറയുക, വളരെയധികം വിഷമമുണ്ട് എടുത്തു കൊടുക്കാൻ പറ്റാത്തതിൽ. എന്നാലും 700 കോയിൻ വെച്ചിട്ട് കറക്കിയതായിരുന്നു. അപ്പോൾ അതും കിട്ടിയില്ല. അപ്പോൾ എന്താ പറയുക, നല്ലൊരു തേപ്പ് ബോക്സ് ഡ്രോ. ഇനി പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.